ഹലോ എവരി വൺ, വെൽക്കം ടു വിങ്സ് ഓഫ് ക്യൂരിയോസിറ്റി. എല്ലാവർക്കും വിങ്സ് ഓഫ് ക്യൂരിയോസിറ്റിയുടെ പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്യുപ്മെന്റിനെ പറ്റിയാണ്. നമ്മൾ പലതരത്തിലുള്ള പ്രിന്റേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ പേപ്പറിൽ പ്രിന്റ് ചെയ്യാറുണ്ട്, ഇനി ഫ്ലെക്സ് പ്രിന്റിംഗ് ആണെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അത്തരത്തിലുള്ള പ്രിന്റേഴ്സിനെ പറ്റി മാത്രമേ നമ്മൾ കേട്ടിട്ടുണ്ടാവത്തുള്ളൂ. എന്നാൽ നമ്മുടെ പല കൂട്ടുകാരും കേട്ടിട്ടുണ്ടാവും 3D പ്രിന്റർ എന്ന് പറഞ്ഞ ഒരു ടെക്നോളജിയെ പറ്റി. 3D പ്രിന്റിംഗ് ടെക്നോളജി ഇന്ന് വളർന്നു വരുന്ന ഒരു പ്രിന്റിംഗ് ടെക്നോളജിയാണ്. നമ്മളതിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പ്രോട്ടോടൈപ്പിംഗിനാണ്. പ്രത്യേകിച്ച് നമ്മളൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിന്റെ കേസിങ് എങ്ങനെ വേണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഡിസൈൻ ചെയ്തെടുക്കാവുന്ന, ഈസി ആയിട്ട് പ്രിന്റ് ചെയ്തെടുക്കാവുന്ന, ഈസി ആയിട്ട് നമുക്ക് ഫാബ്രിക്കേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത് 3D പ്രിന്ററിലാണ്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പ്രിന്റേഴ്സ് ഒക്കെ 2 ഡയമെൻഷണൽ പ്രിന്റിംഗ് ആണ്. അതായത് എക്സ് ആക്സിസ്, വൈ ആക്സിസ്, ഇതിലുള്ള പാരാമീറ്റേഴ്സ് മാത്രമാണ് നമുക്ക് പ്രിന്റ് ചെയ്ത് ഒരു ഷീറ്റിലാക്കി എടുക്കാൻ സാധിക്കുക. എന്നാൽ 3D പ്രിന്റിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3D പ്രിന്റിംഗ് ആണ് ലഭ്യമായത്. അതായത് 3 ഡയമെൻഷണൽ പ്രിന്റിംഗ്. നമുക്ക് എക്സ് ആക്സിസും വൈ ആക്സിസും സെഡ് ആക്സിസിലുമുള്ള പാരാമീറ്റേഴ്സ് നമ്മൾ ഈ സോഫ്റ്റ്വെയറിലൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ കമാൻഡ്സ് നമുക്ക് അതിനുശേഷം ഒരു ഫ്ലാഷ് ഡ്രൈവിലേക്ക് നമ്മുടെ സിസ്റ്റത്തിലെ സോഫ്റ്റ്വെയറിൽ നമ്മൾ ചെയ്തെടുത്ത ഫയൽ നമ്മളൊരു ഫ്ലാഷ് ഡ്രൈവിലേക്ക് കോപ്പി ചെയ്ത് അത് നമ്മൾ ഈ പ്രിന്ററിൽ കണക്ട് ചെയ്ത് പ്രിന്റ് കൊടുക്കുക മാത്രമേ വേണ്ടൂ. അതിൽ വേണ്ട ഫിലമെന്റ്സ് ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഐറ്റം വിത്ത് ഓൾ പാരാമീറ്റേഴ്സ് വിച്ച് വി ഹാവ് പ്രിസ്ക്രൈബഡ് വിൽ ബി പ്രിന്റഡ്. അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് ആ കൊടുക്കുന്ന ഫിലമെന്റിന്റെ ടെക്സ്ചർ മാറ്റാൻ സാധിക്കും, ഫിലമെന്റിന്റെ കളർ മാറ്റാൻ സാധിക്കും, കളേഴ്സ് തമ്മിൽ മിക്സ് ചെയ്യാൻ സാധിക്കും, ആ മിക്സിംഗ് റേഷ്യോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ നോസിൽ മാറ്റിക്കൊണ്ട് നമുക്ക് കേക്കിൽ പ്രിന്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ക്രീം നിറച്ച നോസിൽ വെച്ചുകൊണ്ട് നമുക്ക് കേക്കിൽ പ്രിന്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം നമുക്ക് ലേസർ പ്രിന്റിംഗ് ഓപ്ഷൻ ഇതിൽ ലഭ്യമാണ്. അങ്ങനെ നമുക്ക് വുഡിലൊക്കെ പ്രിന്റ് ചെയ്ത് കാർവിംഗ് ഒക്കെ, അതായത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു സോഫ്റ്റ്വെയറിനുള്ള ബ്ലൂ പ്രിന്റിനനുസരിച്ച് നമുക്ക് വുഡിൽ കാർവ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു എക്യുപ്മെന്റ് ആണ് 3D പ്രിന്റർ. ഇതിന്റെ റേറ്റ് ഏകദേശം 5 ലക്ഷം രൂപ അതിൽ കൂടുതലാണ്. 5 lakhs പ്ലസ് ആണ് ഇതിന്റെ ഒരു റേറ്റ് വരിക. അപ്പോൾ ഞാനൊരു IDC ക്ലബ് കോർഡിനേറ്റർ ആണ്. ഞാൻ എന്റെ IDC ക്ലബിന്റെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്, ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് സഹൃദയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി, കൊടക്കാട്, തൃശൂർ ജില്ലയിലെ കൊടക്കാട് എന്ന സ്ഥലത്തുള്ള ഈ ഒരു കോളേജ് ഞാൻ സന്ദർശിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിലെ IDCയുടെ അതുപോലെ തന്നെ IoT ലാബ് ഇതൊക്കെ ഉള്ളത് ഈ ഒരു കോളേജിലാണ്. അപ്പോൾ ഈ കോളേജ് വിസിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു എക്യുപ്മെന്റ് കാണാൻ അവസരമുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പകർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും 3D പ്രിന്ററിനെ പറ്റി അറിയാൻ വളരെ ആകാംക്ഷ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. 3D പ്രിന്ററിനെ പറ്റിയും അതിന്റെ മറ്റുള്ള വർക്കിംഗ് ഡീറ്റെയിൽസ്, സോഫ്റ്റ്വെയർ ഡിസൈനിങ്, ഇതിനെ പറ്റിയൊക്കെ അതിന്റെ യൂസേഴ്സ് തന്നെ, അവിടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നവർ തന്നെ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർത്തിയിട്ടുള്ളത്. അപ്പോൾ 3D പ്രിന്ററിനെ പറ്റി അറിയാൻ ഒരുപാട് താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും വീഡിയോ തുടർന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിവുകൾ ഷെയർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് എന്തായാലും മറക്കാതെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട നല്ല നല്ല ഇൻഫർമേഷൻസുമായിട്ട് വിങ്സ് ഓഫ് ക്യൂരിയോസിറ്റി വീണ്ടും തിരിച്ചെത്തുന്നതാണ്. 4 ലക്ഷം രൂപ അങ്ങനെ പല റേഞ്ചുകളുണ്ട്. അപ്പോൾ ഓരോന്നിനും അവന്മാർ തന്നെ സോഫ്റ്റ്വെയർ ചെയ്യും. അപ്പൊ നീ ഇത് കണ്ടോ, ഇത് നേരത്തെ ഓട്ടോക്യാഡിൽ വരച്ചുണ്ടാക്കിയതാ. ആ സാധനം ഒരു സിലിണ്ടർ ഹെഡാണ്, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചുമ്മാ കോപ്പി ചെയ്തിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നേരെ ഓക്സിലൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്താൽ ഇതിപ്പോ ഇതാണ് ഈ കാണാൻ അതിന്റെ ബെഡ്. ഈ സൈസ് കണ്ടോ, അതാണ് അതിന്റെ ബെഡ്. ടോട്ടൽ അപ്പൊ അതിന്റെ ഉള്ളിൽ പൊളിക്കാൻ മാറ്റുന്ന എനിക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ സൈസിൽ കൊടുക്കാം. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം സൈസ് ചെറുപ്പം. പിന്നെ എവിടെ പ്രിന്റ് ആവണം, നടുക്ക് സൈഡിൽ നമുക്ക് ഇവിടെ പ്രോപ്പർട്ടീസ് സെലക്ട് ചെയ്യാം. പിന്നെ ചിലത് പ്രിന്റ് ചെയ്ത് വരുമ്പോൾ നിനക്കിപ്പോ ഞങ്ങൾ സ്റ്റാച്ചു പ്രിന്റ് ചെയ്തു. ഇപ്പൊ കൈ ഇങ്ങനെ നിൽക്കുന്ന സ്റ്റാച്ചു, 2 കൈ സൈഡിലേക്ക് ഇടുക. അപ്പൊ മുകളിൽ എത്തുമ്പോൾ പ്രിന്റ് ആകുമ്പോൾ അതിങ്ങനെ കൊളാപ്സ് ആയിട്ട് പോകില്ല, ഇങ്ങനെ ചാടി പോരും, കൈ പ്ലാസ്റ്റിക് അല്ലേ. അപ്പൊ അടിയിൽ നിന്ന് അതിന്റെ സപ്പോർട്ട് മെറ്റീരിയൽ ഉണ്ടായി വരും എന്തെങ്കിലും ചുമ്മാ. എന്നിട്ട് നമുക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോൾ പറിച്ചു വന്നു കഴിയും. അപ്പൊ അതും കൊടുക്കാം. അവരിപ്പോ വട്ടമൊക്കെയാണ് പ്രിന്റ് ചെയ്യുന്നത്, അതിന്റെ നടുക്കുണ്ടായി വരും. പക്ഷെ നമുക്ക് എളുപ്പത്തിൽ പറിച്ചു വരച്ചോളാം. ഇവിടെയാണ് നമ്മൾ ഇതിന്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞത്. ഇതിന് എന്തോരം ഡ്യൂറബിലിറ്റി വേണം, പിന്നെ ഇതിന്റെ ക്വാളിറ്റി കൂട്ടാം. പിന്നെ ചിലതിന് നല്ല വണ്ണം വേണമായിരിക്കും, ഉള്ളില് ഡെൻസിറ്റി കൂടുതൽ വേണമായിരിക്കും. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള സ്ട്രക്ചറിന് ബലം കൂട്ടാം, ബലം കുറയ്ക്കാം, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ട് ഉള്ളിൽ ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണമെങ്കിൽ ആക്കാം. അപ്പൊ കേസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഉള്ളിൽ പൊള്ളയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഈ പറഞ്ഞാൽ ഇതാണ് ഇതിന്റെ സപ്പോർട്ട് മെറ്റീരിയൽ.
ഇതുണ്ട് ഇവിടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇവിടെ ശരിക്കും റിങ് അതിന്റെ ഉള്ളില് ചുമ്മാ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ഇവിടെ തുളയാണ് ഇതിപ്പോ സപ്പോർട്ട് കിട്ടും. അപ്പൊ അവിടെ ഇത് കൊളാപ്സ് ആവില്ല ഫ്രണ്ട്. ഇതുണ്ട് ഇപ്പൊ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ ബേസിൽ ഉണ്ടായിരുന്നുണ്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രിന്റ് ചെയ്യുമ്പോൾ തെന്നാണ്ടിരിക്കാൻ വേണ്ടി ബേസിൽ ഒരു ചെറിയ ഒരു വര പോലെ. പിന്നെ നമുക്ക് ഇവിടെ ഇതിന്റെ ക്വാളിറ്റി കൂട്ടിയിടാം. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ പ്രിന്റ് കാണിച്ചു തന്നില്ല, അപ്പൊ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ വര വര പോലെ വന്നില്ലേ, അത് അപ്പൊ ടൈം പിടിക്കും. കുറച്ചുകൂടെ ക്വാളിറ്റി ക്വാളിറ്റി കുറച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇതിന്റെ പ്രോപ്പർട്ടീസ് എല്ലാം മാറ്റും. പിന്നെ നമുക്ക് ഇതിനകത്ത് എത്രമാത്രം ഫിലമെന്റ് വേണം, ക്വാളിറ്റി, അതാണ് ഇവിടത്തെ പ്രോപ്പർട്ടീസ് ചേഞ്ച് ചെയ്യുന്നത്. ഇവിടെ ഫിലമെന്റിന്റെ ഇൻഫിൽ എന്ന് പറയുന്നത്, അപ്പൊ അത് കൂടുന്നതനുസരിച്ച് ഇത്രയും കൂടി ഡെൻസ് ആവാത്ത സ്ട്രക്ചർ പറയുന്നതനുസരിച്ച് ഇപ്പൊ ഓരോ ലെയറിലും കാണാൻ പറ്റും അവിടെ അതിന്റെ ഉള്ളിൽ തന്നെ വ്യത്യാസം നന്നാക്കണേ. ഇങ്ങനെയാണ് പ്രിന്റ് ആയി വന്നത്. ഓരോ ലെയറും ഇതുണ്ടോ അതിന്റെ ഉള്ളില് ഇങ്ങനെ ആയിരിക്കും പ്രിന്റ് ആയി വന്നെ. കുറെ വരകളുണ്ടോ ആ ഷേപ്പില് മറ്റേ റൂട്ടർ ആയിക്കോ മൂവ് ചെയ്യും. അപ്പോൾ അതുപോലെ മെറ്റീരിയൽ എക്സ്പ്ലോർഡ് ആയിരുന്നു. ഇവിടെ ബാക്കി പ്രോപ്പർട്ടി അടുത്ത് കിട്ടുന്നത് ജി കോഡ്. ഇപ്പോഴാണ് ഈ സ്ലൈസിംഗ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയാണ്. ആ പീസിനെ മൊത്തത്തിൽ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് ഓരോ എക്സ് വൈ സെഡ് ആക്സിസിലായിരുന്നു മൂവ് ചെയ്യണം. അപ്പൊ ഇസഡ് കുറെ ലെവലിൽ കട്ട് ചെയ്ത് കിട്ടും. എന്നിട്ട് ആ ഇസഡിൽ തന്നെ ഇഷ്ടമുള്ള രീതിയിൽ പണം വരയ്ക്കണ പോലെ ഇങ്ങനെ വരച്ച് ഇതാണ് ജി കോഡ്. ഇപ്പൊ ജി കോഡ് ശരിക്കും പറഞ്ഞാൽ ആ ഹെഡ് പ്രിന്റിംഗ് ഹെഡ് ഏതൊക്കെ ആക്സിസിൽ മൂവ് ചെയ്യണം അതാണ് ശരിക്കും മോട്ടർ മൂവ് ചെയ്യണതിന്റെ കോഡ് ജനറേറ്റ് ചെയ്ത് പിന്നെ നമ്മളത് ഇത് നമുക്ക് എസ് ഡി കാർഡിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഇത് ലാൻ വഴി അത് കണക്ട് ചെയ്യാം. അതൊക്കെ ചെയ്തേക്കണം. ഇപ്പൊ അത് പിന്നെ നേരെ അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പൊ ഇത് ഒരു ഹെഡാണ്. ഇത് സിംഗിൾ ഫിലമെന്റ് ആണ് എക്സ്ട്രൂഡ് ചെയ്യണം. അതുപോലെ ഡബിൾ ചെയ്യാം, പല കളറിലിട്ട് ചെയ്യാം. പിന്നെ മിക്സ് ചെയ്ത് ചെയ്യാം. CNCക്ക് വേണ്ടിയിട്ട് റൗട്ടറിന് വേണ്ടി ഇത് ലേസർ എൻഗ്രേവിങ്, പിന്നെ മറ്റേ കേക്ക് അപ്പൊ അതാണ് ഈ ചോക്ലേറ്റ് ഒക്കെ ആ ഇപ്പൊ വരച്ചോണ്ടിരിക്കണല്ലോ അത് ഞങ്ങളെ ആക്ച്വൽ വിരളാണ്, ഞങ്ങളുടെ ഫിംഗറാണ് ടോപ്പിൽ വരച്ചോണ്ടിരിക്കുന്നത് അല്ലേ. അതിന്റെ നടുക്കൊരു വട്ടം പോലെ ഉണ്ടോ, അവിടെ നിന്നാണ് ഫിംഗർ തുടങ്ങണത്. പക്ഷെ ഈ സൈഡിൽ പ്രിന്റ് ആവണ, അതുകൊണ്ട് ആദ്യമേ ആ നടുക്ക് ചെയ്യും, പിന്നെ സൈഡിൽ സപ്പോർട്ട് എടുത്ത് ഇപ്പൊ ഫിംഗർ ചെയ്യണം. ബേസ് കഴിഞ്ഞു. ഇനി ഇപ്പൊ വരച്ചോണ്ടിരിക്കുന്ന സപ്പോർട്ട് അതിനിടയ്ക്ക് വട്ടത്തിൽ വരച്ചതാണ് ഞങ്ങളുടെ ഫിംഗർ അല്ലേ. ഈ സപ്പോർട്ട് നമുക്ക് പറിച്ചു കളയാൻ പറ്റും, അതുപോലെ ബേസും പറിച്ചു കളയാം. പിന്നെ ആക്ച്വൽ സാധനമാണ് അടുത്തുണ്ടായത്. ആ വട്ടത്തിന്റെ അവിടെ നിന്ന് ഫിംഗർ ഇങ്ങനെ ഇരിക്കുന്ന ഫിംഗർ ഇങ്ങനെ. അപ്പൊ ഈ പാർട്ടാണ് ഇപ്പൊ അടിയിൽ ചെറുതായിട്ടുണ്ടായി വരുന്നത് അല്ലേ. എനിക്കിപ്പോ എഫ് ഇങ്ങനെ പൊക്കി വെച്ചിട്ട് പ്രിന്റ് ചെയ്യാം. അടിയിൽ നോക്കുമ്പോൾ സ്ക്വയറിൽ റെക്ടാംഗിൾ ഷേപ്പിൽ പ്രിന്റ് ആയി വരും. പക്ഷെ ഇപ്പുറം വന്ന റൈറ്റ് സൈഡിൽ വന്ന സപ്പോർട്ടാണ്. പക്ഷെ ഇവിടെ കട്ട് ചെയ്യണ്ടാവും മെറ്റീരിയൽ, ഇത് പറിച്ചളയാൻ മാറ്റാനായിരിക്കും. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരും, ബാക്കി പറിച്ചളയാം.